കഴിഞ്ഞ മാസം 22-ാം തീയതിയും 24-ാം തീയതിയും ആയിട്ടാണ് സുനീഷിൻ്റെയും മേഴ്സിയുടെയും ലിവർ ട്രാൻസ്പ്ലാന്റ് നമ്മൾ ചെയ്തത്. കുറച്ച് അപൂർവമായിട്ട് നടക്കുന്നൊരു ശസ്ത്രക്രിയയാണ് സ്വാപ്പ് ലിവർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയും. രണ്ടു പേർക്കും അവരുടെ റിലേറ്റീവ്സ് സുനീഷിന് സുനീഷിൻ്റെ വൈഫ് രമ്യ മോൾ കരൾ കൊടുക്കുന്ന സന്നദ്ധയായിരുന്നു. അതുപോലെ തന്നെ മേഴ്സി വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു കരൾ രോഗം ബാധിച്ച്. അവരുടെ മകളും മേഴ്സിക്ക് ലിവർ കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ അൺഫോർച്യുനേറ്റ്ലി രണ്ടുപേർക്കും അവരുടെ റിലേറ്റീവ്സിൻ്റെ ഓർഗൻസ് സ്യൂട്ടബിൾ ആയിരുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ അവരായിട്ട് സംസാരിച്ചു. രണ്ടുപേരെ ഡോണേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ലിവർ കൊടുക്കാൻ സന്നദ്ധരായി. നമ്മൾ ഫാമിലിയായിട്ട് സംസാരിച്ചു. അങ്ങനെ ഈ കഴിഞ്ഞ മാസം 22-ാം തീയതിയും 24-ാം തീയതിയും ആയിട്ടാണ് സുനീഷിൻ്റെയും മേഴ്സിയുടെയും ലിവർ ട്രാൻസ്പ്ലാന്റ് നമുക്ക് ചെയ്യാൻ സാധിച്ചത്. സാധാരണ സ്വാപ്പ് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് സെയിം ഡേ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ഈ കേസിൽ മേഴ്സിയുടെ ആരോഗ്യം വളരെ മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നുകൊണ്ട് നമുക്ക് മേഴ്സിയെ കുറച്ചും കൂടി ഒപ്റ്റിമൈസ് ചെയ്തിട്ട് സർജറി ചെയ്യണമായിരുന്നു. അതുകൊണ്ട് സുനീഷിൻ്റെ സർജറി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ മേഴ്സിയുടെ ഓപ്പറേഷൻ ചെയ്തത്. അത് സാധാരണ അത്ര കോമൺ ആയിട്ട് നടക്കുന്നൊരു ശസ്ത്രക്രിയ അല്ല. സോ അത് നമുക്ക് സാധിച്ചത് രണ്ടുപേരുടെയും ആ ഒരു ട്രസ്റ്റാണ്. ഒരു 10 വർഷമായിട്ട് അമ്മയ്ക്ക് ഫാറ്റി ലിവർ എന്ന ഡിസീസ് ഉണ്ട്. ഒരു 1.5 ഇയേഴ്സ് മുന്നേ അമ്മയ്ക്ക് ക്രോണിക് ലിവർ ഡിസീസ്, അതായത് ലിവർ സിറോസിസിൻ്റെ സ്റ്റേജ് 4 ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. ഒരു 2 മന്ത്സ് ബാക്ക് അമ്മയ്ക്ക് ഭയങ്കര സിവിയർ പെയിൻ ആയിട്ടാണ് ഞങ്ങൾ രാജഗിരി എമർജൻസിയിൽ വരുന്നത്. അപ്പം തന്നെ ഡയറക്റ്റ് നമുക്ക് ജോൺ മേനാശ്ശേരി ഡോക്ടറിൻ്റെ അടുത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ പിന്നീട് ലിവർ ഇഷ്യൂസിനുള്ള ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റുകളും കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ സ്റ്റേജ് 4 ആയതുകൊണ്ട് നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമായിരുന്നു ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ ജോൺ മേനാശ്ശേരി ഡോക്ടർ രാമചന്ദ്രൻ ഡോക്ടറിൻ്റെ ടീമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ട്രാൻസ്പ്ലാന്റിന് ഡോണറിനെ തപ്പി വന്നപ്പോൾ ഞങ്ങൾ മക്കളുടെ ബ്ലഡ് ഗ്രൂപ്പുകൾ ചേരാതെ വന്നു. അപ്പോൾ ബ്ലഡ് ഗ്രൂപ്പ് ചേരാത്തത് കൊണ്ട് ഡോക്ടറിനോട് കൺസേൺ പറയുകയും ഹോസ്പിറ്റലിൽ തന്നെയുള്ള വേറൊരു പേഷ്യൻറ്റിന് ഇതേപോലെ അവർക്ക് മാച്ചാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ അവരുടേത് സ്വാപ്പ് എന്ന ട്രാൻസ്പ്ലാന്റ് മെക്കാനിസം നമുക്ക് ആ പ്രോസസ്സൊന്ന് ട്രൈ ചെയ്താലോ എന്നിങ്ങനെ ഒരു ഡിസ്കഷൻ വന്നു. അങ്ങനെ ഡോക്ടറിൻ്റെയും ട്രാൻസ്പ്ലാന്റ് ഓർഗനൈസർ ഷൈനി മാഡത്തിൻ്റെയും ഒരു ഹെൽപ്പോടെ ഞങ്ങൾ ആ ഫാമിലീനെ മീറ്റ് ചെയ്യുകയും അവരുമായിട്ട് ഒത്തിരി ഡിസ്കസ് ചെയ്യുകയും ഇതിനെ പറ്റിയിട്ടുള്ള എല്ലാ റിസ്കുകളും എല്ലാ ഓപ്ഷൻസും എല്ലാം ഡോക്ടേഴ്സ് നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തന്ന് നല്ല എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് നമ്മളിത് ഫോർവേഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഡോക്ടർ രാമചന്ദ്രനോടും അവരുടെ ടീമിനോടും ഒരു ഭയങ്കര ട്രസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ അത്രയും എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നുകൊണ്ട് ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് നമ്മളത് ഫോർവേഡ് ചെയ്തു. ഇപ്പോൾ അതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ പേര് മേഴ്സി ജെയിംസ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ലിവർ സിറോസിസ് ആയിട്ട് ഏകദേശം ഒരു 1-2 വർഷത്തോളം ഇങ്ങനെ ഓപ്പറേഷൻ വേണം വേണ്ട അങ്ങനെ തേങ്ങി തേങ്ങി നീക്കുമായിരുന്നു. അവസാനം എൻ്റെ രാജഗിരി ഹോസ്പിറ്റലിൽ വന്ന് എൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ നടന്നു. ഇപ്പം നല്ല സന്തോഷവും എൻ്റെ പഴയ ബുദ്ധിമുട്ടുകളൊക്കെ മാറി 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 വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഡോക്ടേഴ്സ്, ലിവർ ട്രാൻസ്പ്ലാന്റ് കോർഡിനേറ്റർ ഷൈനി, മറ്റേ അനസ്തേഷ്യ ടീം, ഇവരെല്ലാം നല്ല സപ്പോർട്ടും എല്ലാം തന്നതുകൊണ്ട് എനിക്ക് ഒന്നിനെപ്പറ്റി ഒരു ടെൻഷനൊന്നും ഉണ്ടാകേണ്ടി വന്നിട്ടില്ല. സിസ്റ്റേഴ്സിൻ്റെ സേവനം അത് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാകുകയില്ല. ഇവിടുത്തെ നഴ്സിങ്ങിലുള്ള ഓരോരുത്തരും നമ്മുടെ ഓരോ കാര്യങ്ങളും അത്രയും പ്രത്യേകം പ്രത്യേകം എടുത്താണ് അവർ ചെയ്യുന്നത്. നമുക്ക് ഒരു ടെൻഷനോ ഒരു വേദനയോ വിഷമോ ഒന്നും വരാൻ അവരനുവദിക്കാതെ അത്ര സൂപ്പർ കണ്ണടയ്ക്കാതെയാണ് അവർ നമ്മളെ രാത്രിയും പകരം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. അതിന് അവർക്ക് എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്, അവരോടുള്ള എൻ്റെ നന്ദി എങ്ങനെ അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും സന്തോഷമുണ്ട്. രാമേന്ദ്ര സാറിൻ്റെ കൈകളിൽ എന്നെ എത്തിക്കാൻ വേണ്ടി ദൈവം എന്നെ ഒരുപാട് അതിലേതിലെല്ലാം കൊണ്ടുനടന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാനൊരു നൂൽപ്പാലത്തിൽ കൂടെ കടന്നാണ് ഇവിടെ വന്നതെന്നുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. പതിനൊന്ന് മാസമായിട്ട് ഇപ്പം ലിവറിന് പ്രശ്നമുണ്ട്. ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ വഴിയാണ് ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാമേന്ദ്രൻ ഡോക്ടറെ വന്ന് കണ്ടു ഇവിടെ. ഇപ്പോൾ ഡോക്ടർ റിപ്പോർട്ടെല്ലാം കണ്ടിട്ട് ട്രാൻസ്പ്ലാന്റ് മാത്രം തന്നെ വഴിയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ തുടർ ചികിത്സയ്ക്ക് വേണ്ടി ബാക്കിയെല്ലാം ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തു. വൈഫായ എൻ്റെ ലിവറാണ് മാറ്റിവെക്കാൻ വേണ്ടി നോക്കി ബാക്കി ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്തു.
ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ ലിവറിന് വെയിറ്റ് ഇച്ചിരി കുറവായിരുന്നു. ഞങ്ങൾ സർജറിക്ക് വന്നിരുന്ന് അഡ്മിറ്റ് ആയതായിരുന്നു. അന്നേരം വെയിറ്റ് കുറവായതുകൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ പോയിട്ട് വെയിറ്റ് കൂട്ടാൻ നോക്കാൻ പറഞ്ഞു. വെയിറ്റ് കൂട്ടാൻ നോക്കിയിട്ടും പറ്റിയില്ല. അപ്പോൾ ഡോക്ടർ ഞങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു വേറൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്, അവർ പോസിറ്റീവ് ആയതുകൊണ്ട് എൻ്റെ ലിവറും അവർക്ക് മാച്ചാണ്. അപ്പോൾ സുനീഷിൻ്റെ ലിവറുമായിട്ട് അവരുടെ മകളെ മരിയയുടെ ലിവറും മാച്ചാന്ന് പറഞ്ഞു. ഒരു 11 മാസം മുമ്പ് ലിവർ സംബന്ധമായ ഒരു പ്രശ്നത്തിൻ്റെ പുറകിൽ കോട്ടയത്തിലെ 1-2 ഹോസ്പിറ്റലിൽ ഞാൻ ചെല്ലുകയും അത് ലിവർ സിറോസിസായി CLD ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തിരുന്നു. പാരമ്പര്യമായുള്ള CLD ആയിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഡോക്ടർ രാമേന്ദ്രൻ സാറ് തന്നെയാണ്. ആദ്യത്തെ കൺസൾട്ടേഷൻ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണാതെ നേരിട്ട് ഞാൻ ട്രാൻസ്പ്ലാന്റ് സർജനായ സാറിനെ തന്നെയാണ് നേരിട്ട് കണ്ടത്. ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് മറ്റെന്തിനേക്കാൾ കൂടുതൽ ഡോക്ടർമാരുടെ പ്രസൻസും അവരുടെ മൈൻഡും അവർ നമ്മളോട് നിൽക്കുന്ന രീതികളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ രാജഗിരി ഹോസ്പിറ്റലിലെ മൾട്ടി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ടീമിന് അവർ ടീം വർക്കായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകതയാണത്. ഓരോ ഡോക്ടർമാരെ സെപ്പറേറ്റായി ഓരോ മണിക്കൂറിൻ്റെ ഗ്യാപ്പിലേലും നമ്മൾ വന്ന് കണ്ടുകൊണ്ടിരിക്കും. എന്ത് സംശയങ്ങളും എന്ത് കാര്യങ്ങളും നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്കറിയാവുന്ന രീതിയിൽ അവർ നമുക്ക് പറഞ്ഞു തരും, പറഞ്ഞ് മനസ്സിലാക്കി തരും. പിന്നെ അതിലെല്ലാം ഉപരി നമ്മുടെ കൂടെ നിൽക്കുന്ന നേഴ്സിംഗ് സ്റ്റാഫ്, സപ്പോർട്ടിംഗ് സ്റ്റാഫ്, നേഴ്സിംഗ് സ്റ്റാഫിനെ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് സ്വന്തം ചേട്ടനെ നോക്കുന്നതേ പോലെ അതിലെങ്കിൽ അതിൽ കൂടുതൽ കരുതലോടെ ആണ് അവർ നമ്മളെ നോക്കുന്നത്. ഒന്നനങ്ങാൻ പോലും വീട്ടുകാർ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തുന്നതിനേക്കാൾ കൂടുതൽ അതിൽ കൂടുതൽ സ്നേഹത്തോടെ ആണ് അവർ നമ്മൾ നോക്കുന്നത്. എന്തുകൊണ്ടും എനിക്ക് രാജഗിരി ഹോസ്പിറ്റലിനോട് അത് വളരെ നന്ദിയുണ്ട്. കാരണം ഏറ്റവും അവസാനത്തെ സ്റ്റേജായ ലിവർ സിറോസിസിൻ്റെ 5-ാമത്തെ സ്റ്റേജിലാണ് ഞാനിത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതിൽ നിന്ന് ഇത്രയും ഒരു റിക്വയർമെൻറ്റിലോട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ്. അത് ആ സാറ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു. ആ റിസ്കിൽ ഞാൻ ഓക്കെയാണ്. എല്ലാം കൊണ്ടും നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഈ മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുള്ള ഓർഗൻ ഡൊണേഷൻ വളരെ കുറവായിട്ടാണ് നടക്കുന്നത്. ഒരു കാലത്ത് നന്നായിട്ട് നടന്നതാണ്, പക്ഷേ നമ്മളുടെ ഒരു കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ട് അതിൻ്റെ നമ്പർ വളരെ കുറവാണ്. സോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ലിവിങ് ഡോണർ ലിവർ ട്രാൻസ്പ്ലാന്റ് മാത്രമാണ് നമുക്ക് പലരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നത്. സോ പലർക്കും ഡോണേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവർക്കത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, അവരുടെ ഓർഗൻസ് സ്യൂട്ടബിൾ അല്ലാത്തൊരവസ്ഥയാണ്. സോ ഇങ്ങനെയുള്ളൊരു സമയത്ത് ഈ പറയുന്ന സ്വാപ്പ് ലിവർ ട്രാൻസ്പ്ലാന്റ് ഓർഗൻ പൂള് കൂട്ടുകയും കൂടുതൽ ആളുകളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. മാത്രമല്ല ഇത് കുറച്ചും കൂടിയും അൾട്രൂയിസ്റ്റിക്, നമ്മൾ പറയുക വേറൊരു ഏജൻറ് വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയൽസോ മണിയോ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്. സ്വന്തം റിലേറ്റീവ്സിൻ്റെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓർഗൻ കൊടുക്കുകയാണ്. സോ ഇത് രണ്ടുപേർക്കും ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. രണ്ടുപേരുടെയും ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. സോ രണ്ടുപേരുടെയും അവരുടെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് കാരണം കൊണ്ടാണ് നമുക്ക് ഈ വളരെ വിജയകരമായിട്ട് ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.